हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ 8 വരെ മന്ത്രം നമ്മൾ എടുത്തു അല്ലെ. 9ാമത്തെ മന്ത്രം തൊട്ടില്ലേ നമ്മൾ ഇന്ന് തുടങ്ങേണ്ടത്. നമ്മൾ 9ാമത്തെ മന്ത്രം തൊട്ട് തുടങ്ങാൻ നമുക്ക് സമയം ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി അല്ലേ. ഹരേ കൃഷ്ണ. 3 മന്ത്രം എടുക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അറിയില്ല പറ്റുമെന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അടുത്ത 3 മന്ത്രം എളുപ്പമാണ്. നമ്മളെ അടുത്ത ഗ്രൂപ്പ് തിരിക്കുന്നത് ഗ്രൂപ്പായിട്ടാണ് പറയുന്നത്. വിദ്യയുടെയും അവിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. അറിവിന്റെ അടിസ്ഥാനത്തിൽ തിരിക്കുന്ന ഗ്രൂപ്പാണ് അടുത്ത 3 മന്ത്രം. 9, 10, 11. 9, 10, 11 ഒരേ രീതിയിൽ പറയുന്ന മന്ത്രങ്ങളാണ്. 9, 10, 11. അപ്പൊ വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ഗ്രൂപ്പ് വരുന്നത്. അറിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. മന്ത്രം 9 ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജയ്, ശ്രീല പ്രഭുപാദ് ജയ്. അപ്പൊ അറിവിന്റെ അടിസ്ഥാനത്തിൽ, വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ വിദ്യായാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യാ വിദ്യായാമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ വിദ്യായാം രതഃ. അതായത് ഇവിടെ എന്താ പറയണത്, 9, 10, 11 നമ്മൾ പറഞ്ഞു അറിവിന്റെ അടിസ്ഥാനത്തിൽ തിരിക്കുന്നതാണെന്ന് പറഞ്ഞ് ഗ്രൂപ്പ് തിരിക്കാണ്. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറയുന്നത് അജ്ഞാന ഗർഭങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിഷ്ഠമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോൾ മിഥ്യാജ്ഞാനത്തില് വ്യാപൃതരായവര് കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കും. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ അജ്ഞാന കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭൗതികമായ അറിവ്. അപ്പൊ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ്. ഇപ്പൊ 2 തരത്തിലാണ് അറിവ്. ഒന്ന് ഭൗതികമായ അറിവും, ഒന്ന് ശരിയായ അറിവ്. അത് രണ്ടും. അപ്പൊ ഇവിടെ ഫസ്റ്റ് പറയണത് ഭൗതികമായ അറിവ്, അതാണ് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്ന അവിദ്യ. ഭൗതികമായ അറിവിന് ഇവിടെ അവിദ്യ എന്നാണ് പറയുന്നത്. അവിദ്യ നമ്മളെ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അവിദ്യ നമ്മളെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതായത് ഭൗതികമായ അറിവാണ് അവിദ്യ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈശോപനിഷത്തിന്റെ ഭാഷയില് നമ്മൾ ഭൗതികമായി നേടുന്ന നമ്മുടെ അറിവ്, അതുകൊണ്ട് നമുക്ക് യാതൊരു കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം എന്താണ്? സാക്ഷാത്കാരം നേടാന്നുള്ളത്. അപ്പൊ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത എല്ലാ അറിവുകളും അവിദ്യയാണ്. അപ്പൊ അവിദ്യ നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയ്ക്ക് പോകും. ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. അത് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ശരിക്കും ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞ് നമുക്ക് ഭഗവാനെ അറിഞ്ഞ് നമ്മൾ വെളിച്ചത്തിലേക്ക് പോകും, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. പക്ഷെ ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറഞ്ഞാല് ഇപ്പോ നമ്മള് ഭഗവത്ഗീതയില് 2ാമത്തെ അധ്യായത്തില് ഒരു എന്താ പറയാ വേദാവാദാരതർ എന്ന് പറഞ്ഞ ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അതായത് അവരെന്താ ചെയ്യാം? ശരിക്കും നമ്മള് ഈ വേദങ്ങളുടെ ലക്ഷ്യം നമ്മൾ എന്ത് പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. അതിന് പകരം അവർ പറയും വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് നമുക്ക് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, പുണ്യകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വേദങ്ങളൊക്കെ. അതിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായി തെറ്റായ അറിവാണ് നമുക്ക് പകർന്നു തരുന്നത്. നമ്മൾ ഇന്നലെ ഭാഗവതം ക്ലാസ്സിൽ മിഞ്ഞാന്ന് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദാവാദർ എന്നൊരു വാക്ക് നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പഠിച്ച് കേട്ടതായിട്ട് ഓർമ്മയുണ്ടോ? തെറ്റായ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നവര്. അവിടെയും അവർ പറഞ്ഞിരുന്നത് എന്താണ്? ആധ്യാത്മിക അറിവാണ്. പക്ഷെ അതെന്താണ്? തെറ്റായിട്ടാണ് നമുക്ക് പറഞ്ഞത്. എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനാണ്. പക്ഷെ അവര് പറയും വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് പുണ്യകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ അവിടെ എന്താ പറയാ?
അത് തെറ്റായിട്ടുള്ള അറിവാണ് നമുക്ക് തരുന്നത്. അപ്പൊ നമ്മൾ അത് എന്തിലേക്ക് കൊണ്ടുപോകും? കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതാണ് ഇവിടെ പറഞ്ഞ വിദ്യാദാതാക്കൾ, തെറ്റായിട്ടുള്ള ആ അറിവ് നൽകുന്ന വിദ്യാദാതാക്കളെയാണ് വേദാവാദാരതർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മായയാപഹൃതജ്ഞാൻ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാനെ അറിയുന്നതിന് പകരം അവരെന്താ പറഞ്ഞത്? സ്വർഗപ്രാപ്തിക്ക് അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്? വേദങ്ങൾ പഠിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തെറ്റായ വഴിയിലേക്ക് നയിക്കുന്ന അറിവാണ്. അപ്പൊ അത് രണ്ടും നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകണത്? അന്ധകാരത്തിൽ. ഭൗതികമായ അറിവും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ 9ാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ, അതായത് ഭൗതികമായ അറിവ്, അതാണ് അവിദ്യ. അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. വിദ്യ, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അതും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? വിദ്യയാണത്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് വിദ്യ, അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത്, തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ആ വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന തെറ്റായ രീതിയിൽ നമ്മളെ വഴി തെറ്റിക്കാനായിട്ടുള്ള രീതിയിലുള്ള അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള അറിവുകൾ, അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഹരേ കൃഷ്ണ. അതായത് വിദ്യയും അവിദ്യയും നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. 9ാമത്തെ മന്ത്രപ്രകാരം വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്കും. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് എന്താണ്? ഭഗവാനെ പ്രാപിക്കാനുള്ള ലക്ഷ്യത്തിലേക്കല്ല നമ്മൾ എത്തുന്നത്, നേരെ മറിച്ച് നമ്മളെ അന്ധകാരത്തിലേക്കാണ് ഇത് രണ്ടും കൊണ്ടുപോകുന്നത്. മനസ്സിലായോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മാതാജി ഒന്നും കൂടെ പറയാമോ? അതായത് വിദ്യ എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമുക്ക് എന്ത് പറയാം? അറിവാണ് അല്ലെ? അത് തെറ്റായ രീതിയിൽ നമുക്കത് തെറ്റായ വഴിക്ക് അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടോ? ഇല്ല. അപ്പൊ അതെന്തായി മാറും? അത് നമ്മൾ അന്ധകാരത്തിലേക്ക്. ശരിക്കും നമ്മൾ എന്താ പറഞ്ഞത്? അറിവ്, അജ്ഞാനം മാറ്റാനായിട്ട് അറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പോകും? അജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രകാശത്തിൽ വന്ന് നമ്മൾ അജ്ഞാനം ഇല്ലാണ്ടായി എന്ന് പറഞ്ഞു. പക്ഷെ ആ കിട്ടുന്ന ജ്ഞാനം ശരിയായതല്ലെങ്കിൽ നമ്മൾ എവിടെ തന്നെ വരാ? അന്ധകാരത്തിൽ തന്നെ ഇരിക്കുന്നുണ്ടാവുക. അതാണ് ഇവിടെ പറയുന്നത്. വിദ്യ എന്ന് പറഞ്ഞാൽ അവിടെ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയാൻ കാരണം അതാണ്. വിദ്യ എന്ന് പറഞ്ഞ അവിടെ തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ഭൗതികമായ ജ്ഞാനം. കാരണം ഇപ്പൊ ഗുരുപരമ്പരയിലൂടെ അല്ലാത്ത, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ നേടുന്ന ജ്ഞാനം എങ്ങനെയായിരിക്കും? ശരിയായ അറിവായിരിക്കണമെന്നില്ല. അവര് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? തെറ്റായ വഴിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുക. അതാണ് ഇവിടെ പറയുന്നത്. ആ തെറ്റായ ജ്ഞാനം നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ ഉള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ്. അപ്പൊ നമ്മളെ വിദ്യാഭ്യാസ പുരോഗതി മാത്രം, നമ്മളെ ഭൗതിക വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയാണ്. അതാണ് അവിദ്യ. ഇവിടെ അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയണം. അതായത് വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള സംസ്കാരം, അതൊരു നിരീശ്വര സംസ്കാരം. പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ് എന്ത്? നിരീശ്വര സംസ്കാരം. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള നിരീശ്വര സംസ്കാരം അപകടകാരിയാണെന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. ഭഗവത്ഗീത 7:15 പറയുന്നു, സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ, അല്ലെങ്കിൽ ലളിതമായ വിഡ്ഢികൾ. അപ്പോൾ ഭഗവത്ഗീത 7:15 ശ്ലോകത്തിൽ പറയുന്നത് സ്ഥൂലമായ ഇന്ദ്രിയ സംതൃപ്തി, അത് ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ, അത് മാത്രം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, അത്തരത്തിൽ അവരുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി മാത്രം ലക്ഷ്യമാക്കിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നവരെങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ്, അല്ലെങ്കിൽ കഴുതകളാണെന്ന് പറയുന്നത്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അപ്പൊ അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളെ നമുക്ക് എന്ത് പറയാം? മൂഢന്മാർ അല്ലെങ്കിൽ വിഡ്ഢികൾ എന്ന് പറയുന്നു. കാരണം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരെ മൂഢന്മാരാണെന്നാണ് എന്ത് പറയുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു നമ്മുടെ വിദ്യാഭ്യാസ പുരോഗതി
നിരീശ്വര സംസ്കാരം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പൊതുജനങ്ങള് അങ്ങനെയാവുമ്പോൾ ആ പൊതുജനങ്ങള് അല്പ വിദ്യാഭ്യാസം ഉള്ളവനേക്കാളും അപകടകരമാണ് എന്ത് നിരീശ്വരവാദപരമായിട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതി എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് പറയുന്നത്, ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി, അതായത് ഭൗതിക ജ്ഞാനത്തെയാണ് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നേടുന്ന ഡിഗ്രി, PG, PhD എല്ലാം, അതായത് ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ അറിവും എങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നത് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ അത് ശരിയല്ല എന്നാ പറഞ്ഞത്. കാരണം നിരീശ്വരവാദപരമായിട്ടുള്ള അറിവെന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി അത് മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണെന്ന് പറഞ്ഞു. മൂർഖം പാമ്പിന്റെ ഫണത്തിലിരിക്കുന്ന രത്നം പോലെ അപകടകരമാണ് ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖം പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് മൂർഖം പാമ്പില്ലാതെ രത്നം ലഭിക്കും. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? ഈശ്വരനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം. അതല്ല എങ്കിൽ നമ്മൾ ആ വിദ്യാഭ്യാസം എന്താണ് അപകടകരമാണ് എന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത് ഇവിടെ മൂർഖം പാമ്പിന് അലങ്കരിക്കുന്നതിനേക്കാൾ അപകടം പിടിച്ചതാണ് എന്ത് ഈ ഈശ്വര വിശ്വാസം ഇല്ലാത്ത അവർ കൈവരിക്കുന്ന പഠന പുരോഗതി. അപ്പൊ അങ്ങനെയുള്ളവരുടെ ആ പഠന പുരോഗതി അത് മൂർഖം പാമ്പിൽ ഇരിക്കുന്ന ഫണത്തെ പോലെയാണ്. അതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാൻ പോകുന്നത്, അപകടകരമായിട്ടാണ് പറയുന്നത്. അതിനെ ഈ വിദ്യാഭ്യാസം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഈശ്വരനെ കേന്ദ്രീകൃതമായിട്ടായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മൂർഖം പാമ്പ് ഇല്ലാതെ തന്നെ അതിന്റെ എന്ത് കിട്ടും? രത്നം കിട്ടും. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ജഡശരീരത്തിന്റെ അലങ്കാരത്തിനോട്. എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ജഡശരീരത്തിൽ അലങ്കാരം ചെയ്ത? അതേപോലെയാണ് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാല്. അപ്പൊ അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ്. എന്നാൽ ജഡശരീരം ഒരു ജഡശരീരമാണ്. അപ്പൊ ജഡശരീരത്തിലെ അലങ്കാരം ചെയ്ത ഒരു കാര്യമില്ലാത്ത പോലെയാണ് എന്ത് ഈശ്വര നിഷേധികളായിട്ടുള്ള വ്യക്തികൾക്ക് ആ വിദ്യാഭ്യാസം കിട്ടുന്നത്. അവർക്ക് ഉണ്ടാകുന്ന വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തിനോടാണ് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത് ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് അതിന് ഉപമിച്ചിരിക്കുന്നത്. അവരുടെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ് എന്ത് ഇത് പറയുന്നത്. അപ്പൊ ഈശ്വര നിഷേധികളായവർക്ക് വിദ്യാഭ്യാസം നിഷേധികളായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതായത് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ മുടന്മാർ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് എന്ത് കൊടുക്കാൻ പാടില്ല? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നേടേണ്ട അറിവെന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് നേടേണ്ടത്. മിഥ്യാജ്ഞാനത്താൽ വ്യാപൃതരായ 2 തരം ആളുകൾ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അതിൽ വിദ്യ എന്ന് പറഞ്ഞ എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണെന്ന് പറഞ്ഞു. അപ്പൊ അവര് അത് ആരൊക്കെയാണെന്ന് പറയാണ്? തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, വേദവാദരത, അതായത് ആര്യ സമാജ സംഘം, പിക്കൂട്ടർ വേദങ്ങളെ ഭൗതികമായ രീതിയിൽ പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിൽ ഏർപ്പെടും. അവർ അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. അവരിൽ ഒരാളെ ജഗത് ഗുരുവായി പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആ ആളുകൾ അവരെ വളരെ അപകടകാരികളും വഴിതെറ്റിക്കുന്നവരുമാണെന്ന് പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തത് തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാര്. അപ്പൊ ഇക്കൂട്ടര് വേദങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഭൗതികമായ രീതിയിലുള്ള പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും. അപ്പൊ ഈ സ്വന്തമായിട്ട് വ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഭൗതികമായ രീതിയിലുള്ള പഠനത്തിലൂടെയാണ് എന്തിനു മനസ്സിലാക്കുന്നത്? വേദങ്ങളെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവർക്ക് അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായിട്ടുള്ള ഒരു സ്ഥാപനം സ്ഥാപിച്ച് അതായത് അവരുടേതായ രീതിയിലുള്ള അവരെന്ത് ചെയ്യാണ്? അവരുടേതായ രീതിയിൽ വ്യാഖ്യാനങ്ങളിൽ ഏർപ്പെടാണ്. അവരുടേതായ രീതിയിൽ കാഴ്ചപ്പാടും പഠനമൊക്കെ അവരുടേതായ രീതിയിലാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ പിന്നെ ഇവര് തന്നെ എന്ത് ചെയ്യും? ഇവരിൽ ഒരാളെ ജഗത് ഗുരുവായിട്ട് അവരങ്ങോട്ട് തീരുമാനിക്കും. അങ്ങനെ ഇയാളെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ആര് ചെയ്യാം? ഇത്തരത്തിലുള്ളവർ, അതായത് മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ എന്ത് ചെയ്യും? അതിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ വഴിതെറ്റി അവരവരുടെ ലക്ഷ്യം മാറിപ്പോകും. ലക്ഷ്യം ഭഗവാന്റെ സേവനാണ്, അത് മാറി പോകും. അപ്പൊ അതുകൊണ്ട് ഇവരെ വഴിതെറ്റിക്കുന്നവരായിട്ടുള്ളവർ ഇവര് അപകടകാരികളാണ്.
വിദ്യയാം രഥ, വിദ്യയാം വേദപഠനം, രഥ വ്യാപൃതനാവുക. എന്നാൽ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴുന്നു. അപ്പൊ ഇവർക്ക് എന്തറിയില്ല, ഇവര് ശരിയായ രീതിയിൽ ആ പരമ്പരയിലൂടെ അവര് ജ്ഞാനം നേടിയവരല്ല, ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവരല്ല, പാലിച്ചിട്ടുള്ളവരല്ല. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് അറിയാത്തവരാണ് അവർ. അപ്പൊ അതുകൊണ്ട് അവർക്ക് കൂടുതൽ അജ്ഞതയിലേക്ക് അവർ പോകേണ്ടാണ് വരുന്നത്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അപ്പൊ ഇവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ അറിയാൻ സാധിക്കൂ, മനസ്സിലാക്കാൻ സാധിക്കൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിനായിട്ട് എന്ത് ചെയ്യും? വേദങ്ങളുടെ അർത്ഥം അവരുടെ ലക്ഷ്യത്തിന് അനുയോജ്യമായ രീതിയിൽ അവർ അർത്ഥം അന്വേഷിക്കും. അവർ വേദസാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായിട്ട് സ്വയം അവതരിക്കും. പക്ഷേ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിക്കുന്നു. അപ്പൊ ഇവര് സ്വന്തമായിട്ട് എന്താ വിചാരിക്കുന്നത്? ഞങ്ങൾ വലിയ പണ്ഡിതന്മാരാണ്, വേദസാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരാണ് ഞങ്ങള്. പക്ഷെ അവർക്ക് എന്താണ്? ഈ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിച്ചിരിക്കുന്നവരാണ് അവര്. ഇവരെയാണ് നമ്മൾ എന്ന് പറയുന്നത്. ഇവരിൽ നിന്ന് കിട്ടുന്ന അറിവ്, അതാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്, തെറ്റായ അറിവ്. രണ്ടാമത്തത് മായാബഹൃതജ്ഞാനം. അവ്യക്തിഗതവാദികള്, സ്വയം നിർമ്മിത ഈശ്വരന്മാര്, മായാവാദികള്, ഇവരൊക്കെ എന്താണ് വിചാരിക്കുന്നത്? ഇവര് ഈശ്വരന്റെ മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർ കഴിയില്ല. ഇപ്പൊ ഇവരെങ്ങനെയാണ് ഭഗവാന്റെ മായാശക്തി അതിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനോ വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അവർ ഭഗവാന്റെ ലീലയാണെന്ന് അവർ പറയുന്നു. പക്ഷെ അവരുടെ ഇന്ദ്രിയങ്ങൾ പോലും നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഈശ്വരനെ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായയാൽ കൊടുക്കാനാവില്ലെന്ന് അവരുടെ സ്വന്തം വിഡിത്തത്താൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല. അപ്പൊ ഇവരുടെ ധാരണ എന്താണ്? ഭഗവാൻ തന്നെ എന്തിന്റെ അധീനതയിലാണ്? മായയുടെ അധീനതയിലാണ്. ഇവരുടെ ധാരണ ഭഗവാൻ മായയുടെ അധീനതയിലാണ്, ഭഗവാനെയും മായ പിടിച്ചിരിക്കുകയാണ്, മായയെ കുടുക്കിയിരിക്കുകയാണ്. പക്ഷെ ഇവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല മായ എന്ന് പറയുന്നത് ഭഗവാന്റെ അധീനതയിലുള്ളതാണ്. മായയ്ക്ക് ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല, കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഇവര് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള രണ്ട് കൂട്ടരാണ് നമ്മൾ പറഞ്ഞ, ഒന്ന് മായാപഹൃതജ്ഞാനവും രണ്ടാമത്തത് വേദാവാദര, തെറ്റായ രീതിയിൽ നമുക്ക് ആ വ്യാഖ്യാനങ്ങൾ തരുന്നവര്. ഇത് രണ്ടും നമ്മൾ എന്താ പറയാ, നമുക്ക് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതായത് വിദ്യയാണെന്ന് പറയാം, തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് നമുക്ക് നൽകുന്നത്. ഭഗവത്ഗീതയിലെ ശ്ലോകം പറഞ്ഞിരിക്കുകയാണ്, യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേ. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം പാലിച്ച വ്യക്തി എങ്ങനെയായിരിക്കും? അയാൾ ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ ആ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുന്ന സമയത്ത് ആത്മസംയമനം പാലിച്ച വ്യക്തി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഉണർന്ന് തന്നെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുന്ന സമയത്ത് ആ അന്തർമുഖനായിരിക്കുന്ന മുനി എങ്ങനെയായിരിക്കും? നിശാകാലമാണ്. ഭഗവത്ഗീതയിലെ ശ്ലോകമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പറയുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് വിദ്യ, ഒന്ന് അവിദ്യ. വിദ്യ എന്ന് പറയുന്നത് 9ാമത്തെ നമ്മളെ മന്ത്രത്തിൽ നമുക്ക് വിദ്യ എന്ന് പറഞ്ഞതാണ്. ശരിക്കും വിദ്യ എന്ന് വെച്ചാൽ എന്താണ്? ശരിയായ അറിവാണ്. പക്ഷെ ഈ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, തെറ്റായിട്ടുള്ള അറിവ് നമ്മൾ പറഞ്ഞു. എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാൻ അറിയാന്നുള്ളതാണ്. പക്ഷെ ഇവര് പറയാണ് വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാൻ അറിയാന്നുള്ളതല്ല, നമുക്ക് സ്വർഗപ്രാപ്തി പോലുള്ള ഫലോദിഷ്ടമായ കർമ്മങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ അവിടുന്ന് വഴി മാറി നമ്മൾ ഇതിലേക്ക് പോകും. അപ്പൊ നമ്മൾ തെറ്റായ വഴിയിലേക്ക്, തെറ്റായ അറിവാണ് നമുക്ക് കിട്ടിയത് അവിടെ, അല്ലെ? അതാണ് അവിടെ പറയുന്ന വിദ്യ. പിന്നെ ഭൗതിക ജ്ഞാനം എന്താണ്? അതും നമ്മൾ അന്ധകാരത്തിലേക്ക് പോകണം. കാരണം ഈശോപനിഷത്തിന്റെ ഭാഷയിൽ എന്താ പറഞ്ഞത്? ഈശ്വരജ്ഞാനം ഇല്ലാത്ത എല്ലാ അറിവും, അതായത് ഭഗവാനെ കുറിച്ച് ബന്ധപ്പെടാത്ത എല്ലാ അറിവും എന്താണ്? എല്ലാതും തെറ്റായ അറിവാണെന്നാണ്. ഭൗതിക ജ്ഞാനം തെറ്റായതായിട്ടാണ് ഇവിടെ പറയുന്നത്, ഇതിൽ പറയുന്നത്. അപ്പൊ ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും?
അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. കാരണം ഭഗവാനെ കുറിച്ച് അറിയാൻ അവസരം കിട്ടുന്നില്ല രണ്ടും. അതുകൊണ്ട് രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ ഏത് മന്ത്രത്തിൽ കണ്ടത്? ഇപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. അത് മനസ്സിലായപ്പോ എല്ലാവർക്കും? ഓക്കെ. ഇനി അടുത്തത് 10ാമത്തെ മന്ത്രത്തില് ഇത് തന്നെ. ഈ നമ്മുടെ വേദവാദരഥർ എന്ന് പറയുന്നത് ഏത് സമ്പ്രദായത്തിൽ പെട്ടവരാണ്? അവർക്ക് സമ്പ്രദായമല്ല പ്രഭു, അവര് അവരിഷ്ടത്തിനൊക്കെ കാണിക്കുന്നവരാ. സമ്പ്രദായമല്ല. അങ്ങനെയുള്ളവര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ. അവർക്ക് പറയുന്ന ഏതെങ്കിലും സ്ട്രീം ഉണ്ടോ? അത് എനിക്ക് തോന്നില്ല. ഇവിടെ പ്രഭു പറയാറുണ്ട് ചാർവാകന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോ അങ്ങനത്തെ ഒക്കെ കൂട്ടത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കത് ക്ലിയർ ആയിട്ടറില്ല. ഞാൻ ഒന്നുകൂടി ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ചാർവാകന്മാരോ അങ്ങനെ എന്തോ പറയാറ് കേൾക്കുന്നുണ്ട്. ഞാൻ അവിടെ കേട്ടിട്ടുണ്ട് പറയുന്നത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ചോദിക്കാം ഞാനൊന്ന് കേട്ടോ. വേദഭാരതർ എന്ന് പറഞ്ഞാൽ അവരെ ഇഷ്ടത്തിനാണ്. അവരൊക്കെ സഹജിയാസ് എന്ന് പറയും. നമ്മൾ സഹജിയാസ് എന്ന് പഠിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ നിങ്ങള്? സഹജിയാസ് എന്ന് പറയുന്നത് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ അതിനെ വളച്ചൊടിക്കുക ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ അതിനെ വളച്ചൊടിക്കുക. വ്യാഖ്യാനിക്കുന്നത് അവരുടെ ഇഷ്ടത്തിനും അവരുടെ ഇതിനനുസരിച്ചായിരിക്കുന്നു ചെയ്യുന്നത്. എന്നിട്ട് അവരിൽ ഒരാളെ തന്നെ അവര് ഗുരുവായിട്ട് പരംഗുരുവായിട്ട് പറയും. ഇതാണ് ഗുരു, നമ്മൾ ഇതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എല്ലാതും ഒരേപോലെ തന്നെയാണ്. പക്ഷെ രണ്ടിന്റെ ലക്ഷ്യം വേറെ വേറെയാണെന്ന് മാത്രം. മനസ്സിലാവില്ല എല്ലാവർക്കും അങ്ങനെയുള്ളവര്. ഞാൻ ഒന്നുകൂടി ഇവിടെ ചോദിച്ചിട്ട് പറയാം കേട്ടോ. എനിക്ക് അറിയില്ല അത്രയും. വേറെ ഏതെങ്കിലും വകുപ്പുണ്ടോ ഗ്രൂപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ചോദിക്കാം. ഇനി അടുത്ത 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറയുന്നത്, അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റായിട്ടുള്ള അറിവ് നമുക്ക് നൽകുന്നത്, നമ്മളെ തെറ്റായ വഴിക്ക് കൊണ്ടുപോകും. പിന്നെ ഭൗതികമായ അറിവ് അവിദ്യ, അതും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ാമത്തേല് പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ അറിവാണ്. 10ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ അറിവ്. അപ്പൊ ശരിയായ അറിവാകുമ്പോൾ നമ്മൾ എവിടേക്കാ പോകുക? ഭഗവാന്റെ അടുത്തേക്ക് എത്തും നമ്മള്. 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ അറിവാണ്. അപ്പൊ ശരിയായ അറിവ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എവിടെ എത്താൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കും. മറ്റേ അവിദ്യ എന്ന് പറഞ്ഞാൽ അവിടെ ഭൗതിക ജ്ഞാനം തന്നെ. ഭൗതിക ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ രണ്ട് ഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ അവിദ്യ എന്ന് പറയുന്നത്. വിദ്യ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ശരിയായ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അതിൽ പറയുന്നത്. ഭൗതികമായ അറിവ് അവിദ്യ, അതിന് രണ്ടിനും 2 ഫലമാണ്. അതാണ് 10ൽ പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജ ചക്ഷിരേ. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജ ചക്ഷിരേ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അന്യർ ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജ ചക്ഷിരേ. ഇവിടെ പറയുന്നു ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് ലഭിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇവിടെ ഇതി ശുശ്രുമധീരാണാം, ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. എന്താ കേട്ടിട്ടുള്ളത്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും. ജ്ഞാനം എന്ന് വെച്ചാൽ ജ്ഞാന സംസ്കാരം എന്ന് വെച്ചാൽ വിദ്യ. ആ വിദ്യയിൽ നിന്ന് നമുക്ക് ഒരു ഫലം ലഭിക്കും. പിന്നെ അവിദ്യ, അതാണ് എന്ത്? അജ്ഞാന സംസ്കാരം. അജ്ഞാന സംസ്കാരത്തിൽ നിന്ന് വേറൊരു ഫലം ലഭിക്കുമെന്ന് നമ്മൾ ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന്, അതായത് ഉത്തമ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാണ് ഈ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ വിദ്യ കൊണ്ട് നമുക്ക് ഒരു ഫലം ലഭിക്കും. കാരണം വിദ്യ കൊണ്ട് നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. അവിദ്യ, അജ്ഞാനം കൊണ്ട് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഈ അന്ധകാരത്തിൽ നമ്മൾ പോകും. അപ്പൊ ഇത് ആരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്? ധീരന്മാരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്നാണ് നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നു ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞതയിൽ നിന്ന് വേറൊരു ഫലം ലഭിക്കുമെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ
ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് ശരിയായ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ശരിയായ അറിവ് എന്നാണ് പറയുന്നത്. നമ്മള് ഭഗവത്ഗീതയില് 13-ാമത്തെ അധ്യായത്തില് 8 മുതൽ 12 വരെയുള്ള ശ്ലോകം അവിടെ പറയുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജ്ഞാനമാണെന്നും അതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഭഗവാൻ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഓർമ്മയുണ്ടാവും നമുക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജ്ഞാനം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അപ്പൊ ആ വിദ്യ കൊണ്ട് ഒരു ഫലം ലഭിക്കും, നമുക്ക് അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 10-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറയുന്നത് ശരിയായ അറിവ്, അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായ അറിവ്. അത് രണ്ടും നമുക്ക് 2 ഫലമാണ് ഇവിടെ കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ ശ്ലോകം ഉണ്ടല്ലോ ഭഗവത്ഗീതയിലെ 13-ാം അധ്യായത്തിലെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നതാണ് ഈ പറഞ്ഞത്. വിനയം, അമാനിത്വം, ഗർവില്ലായ്മ, നമ്മളിത് പഠിച്ചതാണ്. ഒരു മിനിറ്റ് വായിക്കാം. ഭഗവത്ഗീതയിൽ നിന്ന് വായിക്കാം നമുക്ക്. 13-ാമത്തെ അധ്യായത്തില് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്താ പറയുന്നത് ഇവിടെ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ പോയിന്റുകൾ. നമ്മളിത് 2-ാമത്തെ ലെവലിൽ ഇത് തന്നെ സ്ലൈഡ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് എല്ലാം എന്താണ്? ജ്ഞാനത്തിൽ വരുന്നതും അല്ലാത്തത് അജ്ഞാനത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ പറഞ്ഞത്. അതിന്റെ എക്സ്പ്ലനേഷൻ നമ്മളെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് പറയുന്നത്? 13-ാമത്തെ അധ്യായത്തിലെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നത്, ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. സ്വന്തം പ്രവർത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റൊരാൾക്ക് ഉണ്ടാക്കാനായിട്ട് നിമിത്തമാകരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുന്നതാണ് ഏറ്റവും നല്ല ഉപായം. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാശയങ്ങൾ കഴിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ ആസക്തി പുലർത്തരുത്. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. പരമപുരുഷനായ കൃഷ്ണൻ ഭഗവാന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും വേണം.
ഇതാണ് ഈ പറഞ്ഞ ഈ പോയിന്റ് നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ പഠിച്ച ആ പോയിന്റിന്റെ ഇവിടെ ഇത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ഈ വായിച്ചത് 18 വസ്തുക്കൾ നമ്മുടെ ജ്ഞാനത്തെ വികസിപ്പിക്കാനായിട്ട് പ്രയോജനപ്പെടുത്തുന്നതാണ്. അപ്പൊ അതാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പൊ ജ്ഞാനം എന്താണെന്നുള്ളത്, ആത്മീയ ജ്ഞാനം അനശ്വരമാണ്. പക്ഷെ ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് മരണത്തോടെ അവസാനിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് തത്വജ്ഞാനിയോ ആയിത്തീരുകണം. ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുക ചെയ്യണം. അപ്പൊ ഇവിടെ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത് എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല. അപ്പോൾ ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകളാണെന്നാണ് ആര് പറയുന്നത്? ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മളെ ഭൗതിക ജ്ഞാനം വളർത്തുന്നു അത്രത്തോളം നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല എന്നാണ് ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നത്. അതായത് ഈശോപനിഷത്ത് നമ്മുടെ തെറ്റായ വിദ്യാഭ്യാസത്തെയാണ് ഇവിടെ എന്ത് പറയുന്നത്? മുന്നറിയിപ്പ് നൽകുന്നത് ഈശോപനിഷത്തിൽ. കാരണം ഈശ്വര വിശ്വാസം ഇല്ലാത്ത, അതുമായി ബന്ധപ്പെടാത്ത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസമാണെന്നാണ് ഇവിടെ ഇതിൽ പറയുന്നത്, ഈശോപനിഷത്ത് പറയുന്നത്. ആധുനിക വിദ്യാഭ്യാസത്തിന്റെയും സർവകലാശാലകളുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ, അതായത് ധർമ്മങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് സർവകലാശാലകളുടെ പശ്ചാത്തലത്തിൽ പ്രഭാതർ പറയുന്നത് അജ്ഞാനത്തെ കുറിച്ച് പറയാണ്. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സർവകലാശാലകള് എന്ത് പറയുന്നില്ല? വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയമാത്മക തത്വങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല അവർക്ക് എന്തില്ല? ശാസ്ത്രാനുശാസനങ്ങളിലൊന്നും അവർക്കൊരു വിശ്വാസം ഇല്ല. അവരെന്തിനു വേണ്ടിയിട്ട് ഇത് പഠിക്കുന്നത്? പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രം പഠിക്കുന്നതാണ്. ആധുനിക മനുഷ്യൻ ഇത്തരത്തിലുള്ള ജ്ഞാനം നേടുന്നതിലൂടെ കഴുതയായി മാറ്റപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? ഈ ഒരു ജ്ഞാനം നമ്മൾ നേടേണ്ടത് ധീരനിൽ നിന്നാണ് നമ്മൾ നേടേണ്ടത്, വിദ്യ നേടേണ്ടത്. ആ പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടേണ്ടത് ഒരു ധീരനിൽ നിന്നായിരിക്കണം. അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ നല്ല അധ്യാപകൻ, ധീരനായിരിക്കും. നമ്മള് അജ്ഞതയില്ല, മായാശക്തിയുടെ വശംവദനാകുന്നില്ലെങ്കിൽ ആരാണ്? ആ ഒരു വ്യക്തി നല്ലൊരു അധ്യാപകനാണ്, അല്ലെങ്കിൽ ഒരു ധീരനാണെന്ന് പറയാം. യഥാർത്ഥ അറിവ് നമ്മൾ എന്തിലേക്ക് നയിക്കും? മോക്ഷത്തിന് വിധേയമാക്കുന്നതാണ്. യഥാർത്ഥ അറിവ് നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ് യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത്. അപ്പൊ വിദ്യ അവിദ്യ, ഇവിടെ വിദ്യ എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? നമ്മുടെ യഥാർത്ഥ അറിവ്. അത് നമ്മൾ എന്തിലേക്ക് നയിക്കുന്നു? മോക്ഷത്തിലേക്ക് നയിക്കും. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണത്? അത് നമ്മളെ ശരിയായ അറിവല്ല, നമ്മൾ കഴുതയായി മാറ്റപ്പെടുന്നു എന്നാ പറയുന്നത്. ഭൗതികമായ അറിവ്, കാരണം ശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ല, നിയമാത്മക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങളൊന്നും നൽകുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകുന്നത്? കഴുതയായി മാറ്റപ്പെടുത്തുകയാണെന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുള്ള ഇതിൽ പറയണത്. അപ്പൊ ഇവിടെ നമ്മളോട് എന്താ പറയണത്? രണ്ടും നമ്മളെ വിദ്യാഭ്യാസത്തിനെ വെച്ച് പറയാണ്. അപ്പൊ വിദ്യ അവിദ്യ എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? തെറ്റായ വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പോ അതിലൊന്ന് പറഞ്ഞു, വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അത് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? നമ്മളെ ശരിയായ ഒരു വഴിയിലേക്ക് കൊണ്ടുപോകും. നമ്മളെ എന്തിലേക്ക് നമുക്ക് അതുകൊണ്ട് കിട്ടുന്ന ഫലം വേറെ ഫലമാണ് അത് കിട്ടുന്നത്. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അവിദ്യ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലം എന്താണത്? അത് നമുക്ക് അന്ധകാരത്തിലേക്കാണ് പോണത് അല്ലെ. അപ്പൊ ഒന്ന് നമ്മളെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകും, ഒന്ന് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇത് നമ്മൾ ആരിൽ നിന്നാണ് മനസ്സിലാക്കിയത്? ധീരന്മാരിൽ നിന്നാണ് നമ്മളിത് മനസ്സിലാക്കിയിരിക്കുന്നത്, ആചാര്യന്മാരിൽ നിന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ രണ്ട് മന്ത്രം വിദ്യയില് രണ്ടിടത്ത് രണ്ട് തരാണ്. ആദ്യത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ടാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറഞ്ഞത് ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞത് ഭൗതിക ജ്ഞാനം. രണ്ടിനും രണ്ട് ഫലമാണ്. ഇത് നമ്മൾ ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അത് രണ്ടും മനസ്സിലായപ്പോ അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസം, അതായത് ഈശോപനിഷത്തിന്റെ ഭാഷയില് ഭൗതികമായ അറിവെന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയാത്ത, അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ച് പറയാത്ത എല്ലാ അറിവുകളും എന്തായിട്ടാ പറയണത്? അത്
ശരിയായ അറിവല്ല എന്നുള്ളതാണ് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ പറയുന്നത്. അതായത് ശരിയായ അറിവെന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച്, ഈശ്വര സാക്ഷാത്കാരത്തെ കുറിച്ച് തരുന്ന അറിവാണ് എന്ത് ശരിയായ അറിവ് എന്നുള്ളതാണ് നമുക്ക് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തതിൽ പറയുന്നു മന്ത്രം 11 ഇത് രണ്ടും നമുക്കറിയണം എന്നാ പറയുന്നത്. ഈ ഭൗതികമായ അറിവ് നമുക്ക് ഉണ്ടാവണം, ആത്മീയമായ അറിവ് നമുക്ക് ഉണ്ടാവണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, നല്ലത് തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇതിൽ ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ടും അറിഞ്ഞാലേ നമുക്ക് ശരി അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് 11ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഇവിടെ പറഞ്ഞു അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, വിദ്യയെക്കുറിച്ചും അറിയണം അവിദ്യയെക്കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ രണ്ടും ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാകൂ. അപ്പോൾ അമൃതത്വം ആസ്വദിക്കാൻ, അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, വിദ്യയും അറിയണം അവിദ്യയും അറിയണം. ഭഗവാനെ ശരിയായ അറിവ് നമുക്ക് ഉണ്ടാവണം, ഈ ഭൗതികമായ അറിവ് നമുക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇത് രണ്ടും മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ ഏതാണ് ശരിയെന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഈ 3ാമത്തെ മന്ത്രത്തിൽ 11ാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറയുന്നത്. ജീവിതത്തെ കുറിച്ചുള്ള സമതുലിതമായ വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മള് വിദ്യയുടെ പ്രക്രിയയിൽ, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് അത് നമുക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളത് നമുക്ക് എന്തിൽ നിന്ന് മനസ്സിലാക്കണം, ഏർപ്പെട്ടിരിക്കണം എന്നുള്ളത് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് പോസിറ്റീവായിട്ടുള്ള നേരിട്ടുള്ള അറിവ്, നെഗറ്റീവ് പരോക്ഷമായിട്ടുള്ള അറിവ് രണ്ടും നമുക്ക് ഉണ്ടായിരിക്കണം. ഭൗതികമായ അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം, ആത്മീയമായ അറിവ് നമുക്കുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ജീവിതം മോശമാണെങ്കിൽ നമ്മൾ എന്ത് പറയും, നമ്മള് ഭഗവാനെ വിളിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല, നമ്മൾ അതിനെ നിരാകരിക്കും, നമ്മളൊരു അവ്യക്തിവാദിയായിട്ട് മാറും. ജീവിതം നല്ലതാണെങ്കിലോ, ഇവിടെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് നമ്മുടെ സ്ലൈഡ് തന്നിരിക്കുന്നത്. ജീവിതം നല്ലതാണെങ്കിൽ നമ്മൾ എന്ത് പറയും, അതിൽ കുറച്ച് കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സഹജീവനായിട്ട് അവസാനിക്കും. ഇപ്പൊ കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ വില കുറഞ്ഞ രീതിയിൽ എടുക്കും, സ്വയം ആസ്വദിക്കാൻ മാത്രം. അതായത് ജീവിതം നമ്മളെ നല്ല രീതിയിലാണ് നമ്മളെ ജീവിതം എങ്കിൽ നമ്മൾ എന്ത് പറയും, ജീവിതം നല്ല രീതിയിൽ പോകുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. നമ്മള് അതെവിടെയൊന്നും കണ്ടില്ല, അത് നമ്മൾ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ജീവിതം മോശമാണെങ്കിൽ നമ്മൾ കരുതെങ്കിൽ നമുക്ക് എന്താണ്, നമ്മളൊരു അവ്യക്തിവാദിയായിട്ട് മാറും. നേരെ മറിച്ച് ജീവിതം നല്ല രീതിയിലാണ് പോണെങ്കിലോ നമുക്ക് ആരിൽ വിശ്വാസം ഉണ്ടാവും, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ ആ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യും. നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നമ്മൾ സമചിത്തനം പുലർത്തണം, പിന്നെ ഭൗതിക ജീവിതത്തിലെ വൈകല്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാത്, മോശമായ ഇടപെടലിൽ നിന്നാണ് നമുക്ക് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ട് നമ്മൾ എന്തിലും പരമാവധി പ്രയോജനം നേടണം, നമ്മൾ ഭഗവാനിലേക്ക് ശരിയായ അറിവിലേക്ക് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താണ് ചെയ്യുന്നത്.
ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ബുദ്ധിയുള്ള ജീവസത്തുകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങൾ അത് നമ്മുടെ ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള നമ്മുടെ അതായത് ആത്മാവ് പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാനായിട്ട് നേരിട്ടല്ലാതെ നമ്മളെ സഹായിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ, ഭൗതിക ലോകത്തിൽ നമുക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങള് ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ബുദ്ധിയുള്ള ജീവാത്മാക്കൾ എന്ത് ചെയ്യും? ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാകും. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിലേക്ക് അവർ തിരിയും. പനിയുടെ ഉപമ. ഭൗതികമാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയ സ്വാദനം സാധ്യമാകൂ. അപ്പൊ നമുക്കിവിടെ ഭൗതിക ലോകത്തിൽ നമ്മളുടെ ഒരു രോഗമാണ്. ആ രോഗഗ്രസ്തനായിട്ടുള്ള ഒരു വ്യക്തിയുടെ രോഗം മാറുമ്പോഴാണ്, ആ പനി മാറുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം നമുക്ക് സാധിക്കുന്നത്. ഒരു രോഗി വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കുകയാണെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു രോഗിയെ സംബന്ധിച്ച് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ എന്ത് വേണം? ആരോഗ്യം വീണ്ടെടുത്താലേ ആ രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ഉദാഹരണം, താപനില നിലനിർത്തണം, ആത്മീയവും ഭൗതികമായ അറിവിന്റെ സമതുലിത പ്രവർത്തനം. അപ്പൊ നമുക്ക് താപനില നിലർത്തി കൊണ്ടുപോകണം. അതായത് നമുക്ക് എന്ത് വേണം? ആത്മീയമായിട്ടും ഭൗതികമായിട്ടുള്ള അറിവ് സമതുലിതമായിട്ട് പ്രവർത്തിക്കുക. രണ്ടും നമുക്ക് വേണം. എങ്കിൽ മാത്രമേ നമുക്കതില് ശരിയായത് തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമുക്ക് രണ്ടും മനസ്സിലാവുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുക ഇതിലേതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളതെന്ന്. ആത്മീയമായ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരത്തെ പരിപാലിക്കുകയും ചെയ്യുക. നമ്മൾ ആത്മീയമായ അറിവ് വളർത്തിയെടുക്കുകയും വേണം, ഒപ്പം തന്നെ നമ്മളെ ശരീരത്തെ പരിപാലിക്കുകയും വേണം. കാരണം ശരീരം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. കാരണം ആത്മാവിന് പ്രവർത്തിക്കാൻ എന്ത് വേണം? ഒരു പ്രവർത്തന മണ്ഡലം വേണം. അതാണ് നമ്മുടെ ശരീരം. ആ ശരീരം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ശരീരത്തെ പരിപാലിക്കുകയും വേണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തനായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗമുള്ള ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ താല്പര്യമില്ല. എന്താ ഇവിടെ പറയുന്നത്? ജനങ്ങൾക്ക് ഇപ്പോഴത്തെ കാലത്ത് ജനങ്ങൾക്ക് എന്തിനോട് താല്പര്യമില്ല? ധർമ്മത്തിലും മോക്ഷത്തിലും താല്പര്യം. അവർക്ക് എന്തിനാ താല്പര്യം? അർത്ഥവും കാമവും. അർത്ഥം എന്ന് വെച്ചാല് നമ്മുടെ ആഗ്രഹങ്ങൾ, ഭൗതികമായ സുഖ സൗകര്യങ്ങൾ, ആ ഭൗതികമായ അത്തരത്തിലുള്ള വസ്തുക്കളോടാണ് അവർക്ക് ആഗ്രഹം. പിന്നെ കാമം. ഇത് രണ്ടിനോടാണ് ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട്. അല്ലാതെ ധർമ്മവും മോക്ഷവും ജനങ്ങൾക്ക് താല്പര്യമില്ല. അർത്ഥവും കാമവുമാണ് ആരുടെ ലക്ഷ്യം? ജനങ്ങളുടെ ലക്ഷ്യം. ധർമ്മത്തിന്റെ പാന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭക്തർ മുൻപേ തന്നെ രക്ഷപ്പെട്ടു, എന്നാൽ അവർ കഷ്ടപ്പാടുകൾ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഭക്തന്മാര് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ധർമ്മത്തിന്റെ ധർമ്മത്തിന്റെ പാന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ധർമ്മം. നമ്മൾ എന്തിനാണ് ഈ ധർമ്മങ്ങളെല്ലാം പാലിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്. ഭക്തന്മാര് മുമ്പേ തന്നെ രക്ഷപ്പെട്ടത്. കാരണം ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞവരാണ്. തത്വത്തില് അവര് മുന്നേ തന്നെ രക്ഷപ്പെട്ടാണ്. പക്ഷെ എന്നാൽ അവർ കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് ആവശ്യപ്പെടുന്നില്ല. അപ്പൊ ഒരിക്കലും എന്ത് പറയുന്നില്ല? ഭക്തര് കഷ്ടപ്പാടുകൾ നിർത്താനായിട്ട് ഒരിക്കലും ഭക്തന്മാര് പറയുന്നില്ല. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ. വിദ്യയും അവിദ്യയും വ്യത്യസ്തമായ ഫലങ്ങൾ നൽകുന്നു. അപ്പൊ വിദ്യയും അവിദ്യയും എന്താണ് ഇവിടെ? വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ നൽകും. വിദ്യ അമർത്യത നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു. വിദ്യ നമുക്ക് എന്താണ്? മരണമില്ലാത്തൊരവസ്ഥയിലേക്ക്, മുക്തിയിലേക്ക് കൊണ്ടുപോകും. അവിദ്യ ആണെങ്കിലോ ബന്ധനമാണ് നമുക്ക് നൽകുന്നത്. ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ച് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഭൗതിക ജീവിതത്തിന്റെ ആ കെണിയിൽ വീഴാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിദ്യയെക്കുറിച്ചും നമുക്കറിയണം, അവിദ്യയെക്കുറിച്ചും നമുക്കറിയണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. ഭഗവത്ധാമത്തിലേക്ക് തിരികെ മടങ്ങാം. അപ്പൊ ഭഗവത്ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു മടങ്ങണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
ഭൗതിക ലോകം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഇപ്പൊ നമ്മൾ ഭൗതിക ലോകം ദുഃഖാലയമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ദുഃഖാലയത്തിൽ നിന്ന് മാറിപ്പോവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ തന്നെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ഭൗതിക ലോകം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനെ കൈകാര്യം ചെയ്യണത് എങ്ങനെയാണെന്ന് പഠിച്ചിട്ട് വേണം നമുക്ക് എന്ത് പോകാനായിട്ട്? ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടും അറിയണം, വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണ്ണയിക്കുന്നു. ഉദാഹരണം പറയുന്നത്, കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. അപ്പൊ നമ്മൾ ഭൗതികമായ രീതിയിൽ ഉള്ള എന്തെങ്കിലും ഒരു വസ്തു ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്തായിട്ട് മാറി? അത് ആത്മീയമായിട്ട് മാറി. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അവ ഭൗതികമാണ്. ഇപ്പൊ നമ്മൾ കുറെ ഇസങ്ങൾ ഉണ്ടല്ലേ, നമ്മൾ പറയാം മാനവികത, കമ്മ്യൂണിസം, സോഷ്യലിസം, അങ്ങനെ കുറെ ഇസങ്ങളുണ്ട്. അവിടെ എല്ലാം എന്താ നടക്കുന്നത്? മാനവ പ്രവർത്തനങ്ങൾ, മനുഷ്യർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒരിക്കലും എന്തിനെ കുറിച്ചല്ല അവിടെ നടക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതല്ല നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതെന്താണ്? ഭൗതികമാണ്. പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വന്നാണെങ്കിൽ അതെന്തായിരിക്കും? അത് ആത്മീയമായിട്ട് മാറുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരിഹരി പോൽ. അപ്പൊ ഇതില് മന്ത്രം നമുക്ക് എളുപ്പമാണ്, ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇവിടെ പറയുന്ന 3 മന്ത്രത്തില് ഒന്ന് വിദ്യ, രണ്ടാമത്തെ അവിദ്യ. ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്, അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഭൗതിക ജ്ഞാനം, അതും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്, അതുകൊണ്ട് നമുക്കൊരു ഫലം ലഭിക്കും. അവിദ്യ കൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. 11ാമത്തിൽ പറഞ്ഞു വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ മന്ത്രം ഇത് 3 എളുപ്പമാണ്. ഇത് മനസ്സിലാക്കിയ അടുത്ത 3 മന്ത്രവും ഇതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതില് ഈ ബുക്കിലുള്ളതിൽ വെച്ച് നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട്, ഇതിലൊരു സ്ലൈഡിൽ ജസ്റ്റ് നമ്മൾ പറഞ്ഞത് അത് അവിടെ അതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മുടെ ബുക്കിൽ ഇല്ലാത്തതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സഹജിയാസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലില്ല. അപ്പൊ അത് നമുക്ക് വേണ്ട. അജ്ഞാനം എന്ന് പറഞ്ഞ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ വിദ്യയുടെ കാര്യം എടുത്താൽ ആദ്യത്തെ മന്ത്രത്തില് ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ വിസ്മരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? അജ്ഞത എന്ന് പറയാ. എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാനാണെന്നുള്ളത് നമ്മൾ മറന്ന അതിനെ നമ്മൾ എന്ത് പറയും? അജ്ഞന എന്ന് പറയും. നമ്മൾ അജ്ഞരാണ്, അല്ലെങ്കിൽ അജ്ഞത എന്ന് പറയുന്നത് ഭഗവാനാണ് എല്ലാത്തിന്റെയും അവകാശി എന്നുള്ളത് മറക്കുന്നതാണ് അജ്ഞത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വേദാവാദരത്തെ കുറിച്ച് ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നത്, എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഒരുവനെ ഈശ്വരനിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. പക്ഷേ ഇവിടെ പറയുന്നത് വിസ്മൃതിയാണ്ട് ജീവന് പരമപുരുഷനുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കുകയാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം. അത് സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള സ്വർഗീയ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതാണ് എന്ത്? വേദാരഥർ ആത്യന്തിക ലക്ഷ്യമെന്ന് വേദാരഥർ എന്ന കൂട്ടർ കരുതുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വേദാവാദരത്തിൽ എന്താ പറയുന്നത്? നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം, വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കാരത്തിന് പകരം ഇന്ദ്രിയ സംതൃപ്തിയായിട്ടുള്ള സ്വർഗീയ സുഖം, അതാണ് എന്ന് വേദവിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അതാണെന്നാണ് ആര് പറയുന്നത്? ഈ വേദാവാദരത് പറയുന്നത്. അപ്പൊ അവരെ ഫോളോ ചെയ്താൽ നമ്മളും എന്ത് പറയും? നമ്മളും അതേ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതാണ് അവിടെ തെറ്റായ അറിവ് എന്നുള്ളത് പറയുന്നത്. അപ്പൊ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവര് ഇവിടെ പറയുന്നുണ്ട്, ചിലപ്പോൾ അവർ സാധാരണ ജനങ്ങൾക്ക് വേദതത്വങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വേദങ്ങളുടെ ആധികാരിക വിവരണങ്ങളായ പുരാണങ്ങളെ പോലും കുറ്റപ്പെടുത്തും. അപ്പോ നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല
ഇവര് പറയുന്നത് ശരിയല്ല എന്നുള്ളത് നമുക്ക് അറിയാനേ പറ്റില്ല. നമ്മളോട് പറയുന്നതാണ് മറ്റുള്ള പുരാണങ്ങളെ കുറ്റപ്പെടുത്തും അവര്. വേദങ്ങളുടെ ആധികാരിക വിവരണങ്ങളായിട്ടുള്ള പുരാണങ്ങളെ പോലും ഇവര് കുറ്റപ്പെടുത്തി പറയും. അപ്പൊ ഇങ്ങനെ പ്രഗത്ഭരായ ആചാര്യന്മാരെ അവഗണിച്ചുകൊണ്ട് വേദാവാദരന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകും. അവരുടെ ഇടയിൽ നിന്ന് ചിലരെ ഉയർത്തി കാണിച്ച് അവരെന്ത് ചെയ്യും, നേതൃത്വ നിലയിലുള്ള വ്യാഖ്യാതാക്കളായിട്ട് കെട്ടിച്ചമച്ച് അവരെ കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതാണ് ഇവിടെ നമ്മൾ തെറ്റായ അറിവ് എന്നുള്ളത് പറയുന്നതിന്റെ കാരണം അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അറിവ് നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് തന്നെ പോകും, നമ്മൾ അന്ധകാരത്തിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ് അവിടെ പറയുന്നത് കേട്ടോ. പിന്നെ 10ാമത്തെ മന്ത്രത്തില് 2 ഫലാണെന്നുള്ളത് നമ്മൾ കണ്ടു. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല പറയാനായിട്ട്. പിന്നത്തെ മന്ത്രത്തില് 11ാമത്തെ മന്ത്രത്തില് രണ്ടും മനസ്സിലാക്കിയാൽ നമുക്ക് എന്ത് സാധിക്കും, ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അത് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് എന്താണ്, ജന്മമൃത്യു ജരാവ്യാധി. ഇതിനൊഴിവാക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. നമുക്ക് രോഗിയാവാതിരിക്കാനോ വൃദ്ധനാകാതിരിക്കാനോ മരിക്കാനോ നമ്മൾ ആശിക്കുന്നില്ല, പക്ഷെ അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ഭൗതികമായ പുരോഗതി കൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ശരിക്കും എന്ത് പറയണത്, ഈ ഭൗതികമായ അറിവ് എന്ന് പറയുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ 3ാമത്തിൽ പറഞ്ഞ രണ്ടും മനസ്സിലാക്കുമ്പോഴാണ് നമുക്കറിയാം ഇതുകൊണ്ടാണ് പ്രയോജനം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഭൗതിക ജ്ഞാനം ആത്മീയ ജ്ഞാനം അറിയുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാകുന്നത്, ഈ ഭൗതിക ജ്ഞാനം കൊണ്ടല്ല നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് എത്താനാണ് എന്ന് മനസ്സിലാക്കി അതിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ആത്മീയ ജ്ഞാനം നേടണം എന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ്, രണ്ടും അറിയുമ്പോഴാണ് നമുക്ക് അത് അറിയാൻ സാധിക്കുന്നത് നമുക്ക് വേണ്ടത് ആ ഒരു അറിവാണെന്നുള്ളത്. അതാണ് രണ്ടും അറിയണം എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഒരു കാര്യം കൂടി പറയുന്നത് ഹിരണ്യം എന്ന് വെച്ചാൽ സ്വർണം എന്നാണ് അർത്ഥം. കശിപു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃതശയ്യ എന്നുമാണ് അർത്ഥം. ധനം, സ്ത്രീ എന്നീ 2 വസ്തുക്കളിലായിരുന്നു ആർക്ക്, ഹിരണ്യ കശിപുവിന് താല്പര്യം. അനുശ്വരനായി തീരാനായിട്ട് അത് ആഗ്രഹിച്ച് ബ്രഹ്മാവിനോട് വരം നേടിയ കഥയാണ് പറഞ്ഞത്. അപ്പൊ അതിനുശേഷം പിന്നെ ഭഗവാന്റെ തന്നെ അവതാരം വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഹിരണ്യ കശിപുവിനെ വധിക്കുന്നതൊക്കെ. അപ്പോ അയാളുടെ ഭാവനയ്ക്ക് അതീതമായിട്ട് അത്ഭുതകരമായിട്ടുള്ള സ്വരൂപത്തിന്റെ മടിയിൽ വെച്ച് നഖങ്ങളാൽ കൊല്ലപ്പെട്ടു. അപ്പോൾ നമ്മള് ഇങ്ങനത്തെ അനശ്വരമായൊരു വരം നേടിയാൽ പോലും നമുക്ക് എന്ത് സാധിക്കില്ല, നമുക്കതില് നിൽക്കാനായിട്ട്, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഭൗതിക ലോകത്തില് മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ വരം നേടിയാലും നമുക്ക് എന്ത് സംഭവിച്ചിരിക്കും, മരണം നടക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് ലക്ഷ്യം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ആ ശരിയായ അറിവ് നേടി ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭൗതിക ലോകത്തിന് അപ്പുറത്തേക്ക് നമ്മൾ കടക്കണം എന്നുള്ളത് അവിടെ പറയുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ 3 മന്ത്രത്തില് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് തന്നെയാണ് അടുത്തതില് വരുന്നത്. ഇതിപ്പോ അറിവിന്റെ അടിസ്ഥാനത്തില്, അടുത്തത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പൊ സെയിം വിദ്യയ്ക്ക് പകരം ആരാധന എന്ന് പറയുമ്പോൾ കമ്പാരിസൺ വരുന്നത് ഭഗവാനെ ആരാധിക്കുന്നതും ദേവന്മാരെ ആരാധിക്കുന്നവരും സെയിം തന്നെ. അപ്പൊ അടുത്ത 3 മന്ത്രവും നമുക്ക് അതിന്റെ ഇട്ടാണ് വരുന്നത്. നമുക്ക് നാളെ നോക്കാം. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?